എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ബുള്ളറ്റുകൾ അതുപോലെ തന്നെ ബൈക്കുകളൊക്കെ അതിൻ്റെ ചെയിനിൻ്റെ കംപ്ലൈൻറ്റ് സാധാരണ കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഒരു കടകടപ്പ് അല്ലെങ്കിൽ ഒരു ടിക് ടിക് സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ മെയിനായിട്ടും സാധാരണ എല്ലാവരും തന്നെ ചെയിൻ അങ്ങനെ സൗണ്ട് കേൾക്കുമ്പോൾ അത് മാറിക്കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ലോക്കൊന്ന് മാറി നോക്കുകയാണ്. അപ്പം അത് സംഭവം റെഡിയാവുമോ എന്നറിയാൻ ചെയ്യാം. അപ്പോൾ അത് മെയിനായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇങ്ങനെയുള്ള ബൈക്കുകളുടെ അല്ലെങ്കിൽ ബുള്ളറ്റിനൊക്കെയാണ് കൂടുതലും ലോഡ് കൂടുതൽ വരുന്നതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അതിൻ്റെ ലോക്ക് കംപ്ലൈൻ്റ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കാണുമ്പോൾ അറിയാം അതിൻ്റെ ആക്സിൽ ഇരിക്കുന്ന ഏകദേശം സെൻറ്റർ ഭാഗത്താണ്. അപ്പോൾ അതായത് ഇനി അഡ്ജസ്റ്റ് ചെയ്യാൻ ആ ചെയിൻ ഇനി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ അഡ്ജസ്റ്റ് ചെയ്യാനില്ലാത്ത വണ്ടികളിൽ നമ്മൾ ലോക്ക് മാറിയിട്ടും കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ കഴിയുമ്പോൾ ഈ കംപ്ലയിൻറ്റ് കാണിച്ചു തുടങ്ങും. ഒരു ടിക് ടിക് സൗണ്ട് വണ്ടി ഓട്ടത്തിൽ കാണിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് ഭയങ്കര അരോചകമായിരിക്കും. നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഒരു സ്മൂത്ത്നെസ് കാര്യങ്ങളൊന്നും തന്നെ കിട്ടത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ഈ ലോക്കൊന്ന് മാറിക്കഴിയുമ്പോഴത്തേനും നമുക്ക് വ്യത്യാസം ഉണ്ടെന്നറിയാം. അപ്പോൾ നമ്മൾ ഈ ലോക്ക് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി സൗണ്ട് നല്ല വ്യത്യാസമായി. ഓടിക്കുന്നവന് യാതൊരു കുഴപ്പമില്ല, നല്ല സ്മൂത്തായി, ഓടിക്കാനും സ്മൂത്തായി. മറ്റത് വണ്ടി ഓടിക്കുമ്പോഴത്തേനും ഭയങ്കര സൗണ്ടും അതുപോലെ തന്നെ നമുക്ക് വണ്ടി എൻജിൻ്റെ ഭാഗത്ത് നിന്ന് വരെ നമുക്ക് സൗണ്ട് ഭയങ്കരമായിട്ട് തോന്നുന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ. വലിയില്ലാത്തത് പോലെയാണോ, അതുപോലെ തന്നെ മിസ്സിങ് പോലെയാണോ, അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ട് തോന്നി. ഈ ചെയിൻ്റെ ഒറ്റ ഒരു ലോക്കിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ സാധാരണ എല്ലാവരും തന്നെ ലോക്ക് മുഴുവനായിട്ട് അല്ലെങ്കിൽ ചെയിൻ ഇങ്ങനെ ചെറിയ കംപ്ലൈൻറ്റ് ആകുമ്പോൾ ചെയിൻ മൊത്തമായിട്ട് മാറും, ചെയിൻ സ്പ്രോക്കറ്റ് മൊത്തമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ചെയിൻ ലോക്കെന്ന് പറഞ്ഞാൽ ഒരു 30-35 രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ ഇത് മാറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് മാറുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ചെയിൻ ലോക്ക് മാറി ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. കംപ്ലൈൻ്റ് ഉള്ളവർ ചെയിനിൻ്റെ ലോക്കൊന്ന് മാറി ഉപയോഗിച്ച് നോക്കൂ. അതായത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ചെയിനാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് മാറിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് മാറാനൊക്കെ ആണെങ്കിലും വലിയ പാടൊന്നുമില്ല, സിമ്പിളാണ്. ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ ബുഷുണ്ട്, ആ ബുഷ് കംപ്ലൈൻ്റ് ആവുന്നതാണ് കേട്ടോ മെയിനായിട്ട് ഈ ലോക്ക് പോകാൻ കാരണം. ബൈക്കിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടെ തേയ്മാനവും വരുന്നുണ്ടാവും ലോക്കിന്. അപ്പം ഇങ്ങനെ ലോക്ക് തന്നെ ഒന്ന് മാറി നോക്കിയാൽ തന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാലും നമ്മളത് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി സ്മൂത്തായിട്ട് ഓടിക്കാം. രാപ്പല വ്യത്യാസമുണ്ട് കേട്ടോ വണ്ടി ഓടിക്കുന്നതിന്. ചെയിനിൻ്റെ ലോക്ക് വെറും 35 രൂപ മുടക്കിയപ്പോൾ തന്നെ ഉള്ള വ്യത്യാസം. സാധാരണ ഷോറൂമിലാണെങ്കിലും വേറെ പുറത്തൊക്കെ കൊണ്ടുപോയാലാണെങ്കിലും ശരി, അവർ ചെയിൻ കംപ്ലൈൻ്റ് ആയതാണ് അല്ലെങ്കിൽ ചെയിൻ സ്പ്രോക്കറ്റ് മാറാതായതാണ് എന്ന് പറഞ്ഞ് അത് മൊത്തത്തിൽ മാറുകയാണ് ചെയ്യുന്നത്. 22,500 രൂപ അടുത്ത് അതിൻ്റെ തന്നെ മൊത്തത്തിൽ മുടക്കാവും. അപ്പോൾ അതേ സമയത്ത് ഈ ഒരു 30 രൂപ 35 രൂപ മുടക്കി ഇതൊന്ന് മാറിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സംഭവം റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ അത്രയും രൂപ നമുക്ക് മാറേണ്ട ആവശ്യമില്ല, അത്രയും പൈസ നമുക്ക് ലാഭമാണ്. അപ്പം ഇതൊന്ന് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉള്ളവരൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. ചെയിൻ ലോക്ക് മാത്രമായിട്ടൊന്ന് മാറി നോക്കുക. രണ്ട് പ്ലെയർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം ഒരെണ്ണം നല്ല അത്യാവശ്യം ടൈറ്റ് ആയിരിക്കും. അപ്പം ഭാഷം കൊണ്ട് ഉള്ളതുകൊണ്ട് ടൈറ്റ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഒരെണ്ണം ഒന്ന് അമർത്തി പിടിച്ചുകൊണ്ട് മറ്റേ കൊണ്ട് ചെറിയ പുഷ് ചെയ്ത് ഇടുവാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു സെൻട്രൽ ചെയിൻ സ്പ്രോക്കറ്റ് ബാക്ക് സൈഡിൽ ഇപ്പോൾ വെച്ചിരിക്കുന്ന ആ ലെവലിൽ വെച്ചിട്ട് ഗിയറിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ ഇരുന്നോളും. പിന്നെ ചെയിൻ അതിൽ നിന്ന് ഊരിപ്പോയാൽ പിന്നെ അതിനും പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഗിയറിലേക്ക് ഇട്ട് പിടിച്ചിട്ട് ചെയ്യാനായിട്ട് ഓർക്കുക.
അപ്പോൾ നമ്മുടെ ലോക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കായാലും അതുകൊണ്ട് പ്രയോജനമായി. 35 രൂപ കൊണ്ട് കാര്യം നടന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ആവശ്യമുള്ളത്. നമ്മുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു കേട്ടോ. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.